നമസ്കാരം. ഡൽഹിയിലെ പാർലമെന്റ് മന്ദിരം മോദി സർക്കാർ പുതുക്കിപ്പെടുന്നു. സമാനമായി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മാറ്റാനാണ് പിണറായിയുടെ ആലോചന. കേരളം കടക്കിണിയിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതിനിടെയാണ് ശതകോടികളുടെ ചെലവിൽ പുതിയ ഭരണസിരാ കേന്ദ്രം സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന. ഓൺലൈൻ കാലത്ത് വർക്ക് ഫ്രം ഹോമിലേക്ക് ചർച്ചകൾ മാറുമ്പോഴാണ് കേരളത്തിൽ പുതിയ ധൂർത്ത ചർച്ചകളിൽ എത്തുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ തിരക്ക് മാറ്റാൻ സെക്രട്ടേറിയറ്റ് തന്നെ മാറ്റുമെന്നാണ് പുറത്തുവരുന്ന സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റ് നഗരഹൃദയത്തിലേക്ക് മാറ്റുന്നതുൾപ്പെടെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് സർക്കാർ പഠിക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ ചെയർമാനായ ഭരണപരിഷ്കാര കമ്മീഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി വി എസ് സെന്തിൽ ചെയർമാനായി അഞ്ചംഗ സമിതിയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ഇതിനു പിന്നിൽ സെക്രട്ടേറിയറ്റ് പുതുതായി നിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യം. കേരളയിൽ അഴിമതി പണം ലക്ഷ്യമിട്ടവരാണ് ഇതിനു പിന്നിലെന്നും സൂചനയുണ്ട്. കേരളയിൽ പദ്ധതി നടപ്പാകില്ലെന്ന് ഉറപ്പായതോടെ ഈ സംഘം നിരാശയിലായിരുന്നു. അടുത്ത കൊള്ളയ്ക്കുള്ള തെരച്ചിലിനിടെയാണ് പുതിയ പദ്ധതികൾ ആലോചനയിലെത്തുന്നത്. വി എസ് അച്യുതാനന്ദൻ പറയുന്നതൊന്നും കേൾക്കാത്ത പാർട്ടിയിലെ പിൻബലമുറക്കാരനായിരുന്നു പിണറായി വിജയൻ. ഭരണപരിഷ്കാര കമ്മീഷൻ നൽകിയ ശുപാർശകളൊന്നും തുറന്നു നോക്കാതിരുന്നവർ അടുത്ത മോഷണത്തിലുള്ള പദ്ധതികൾ തിരയുന്നതിനിടയിലാണ് വി എസിന്റെ അടുക്കളപ്പുറത്തെ തുണ്ടുകടലാസ് കണ്ടെത്തുന്നത്. വി എസിനെ ഓർത്ത് പിണറായി മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടുള്ള ഒരേ ഒരു നിമിഷം അതായിരിക്കാം. 2021 മാർച്ചിലാണ് സെക്രട്ടേറിയറ്റ് നഗരഹൃദയത്തിൽ നിന്നും മാറ്റണമെന്ന ശുപാർശ ഭരണപരിഷ്കാര കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. പാളയത്തിൽ നിന്ന് 5 കിലോമീറ്റർ എങ്കിലും അകലെയായിരിക്കണം പുതിയ കെട്ടിടം. കൊച്ചുവേളി, കാര്യവട്ടം, പൂജപ്പുര തുടങ്ങിയ സ്ഥലങ്ങളും ഇതിനായി നിർദ്ദേശിച്ചിരുന്നു. പ്രധാന കെട്ടിടവും പിന്നീട് കൂട്ടിച്ചേർത്ത നോർത്ത് സൗത്ത് ബ്ലോക്കുകളും നവീകരിക്കണം. ഇരുവശത്തായും തായ് കെട്ടിടത്തെയും ഇരു ബ്ലോക്കുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാൻഡ്വിച്ച് ബ്ലോക്കുകൾ പൊളിക്കണം. സെക്രട്ടേറിയറ്റ് വളപ്പിന് പുറത്ത് അനക്സായി നിർമ്മിച്ച 2 കെട്ടിടങ്ങൾ വിവിധ കമ്മീഷണറുകൾക്ക് ഓഫീസാക്കാം. സെക്രട്ടേറിയറ്റിന് ചുറ്റും ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സുകളും മാളുകളും ക്രമീകരിക്കാമെന്നും കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. 150 വർഷത്തിലേറെ പഴക്കമുള്ള ഈ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം 1865 തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്ലം തിരുനാളാണ് നിർവഹിച്ചത്. 1869 പണി പൂർത്തീകരിച്ചു. തിരുവിതാംകൂർ റോയൽ ദർബാർ ഹാളിനായാണ് ഇത് ആസൂത്രണം ചെയ്തിരുന്നത്. ഇവിടെ വെച്ചാണ് രാജാവ് തന്റെ മന്ത്രിസഭയുമായി പ്രതിമാസ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. തിരുവിതാംകൂറിലെ അന്നത്തെ ചീഫ് എഞ്ചിനീയറായ ബാർട്ടന്റെ കീഴിലായിരുന്നു ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും. റോമൻ ഡച്ച് സാങ്കേതിക വിദ്യകളുടെ സമന്വയത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണത്തിന്റെ മേൽനോട്ടം അന്നത്തെ ദിവാൻ ടി മാധവറാവുവിനായിരുന്നു. നാട്ടുരാജ്യത്ത് ഹുജൂർ അല്ലെങ്കിൽ പുത്തൻ കച്ചേരി എന്നറിയപ്പെട്ടിരുന്ന ഇത് 1949 കേരള ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടു. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായതിനാൽ തന്നെ രാഷ്ട്രീയ പ്രതിഷേധങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഇവിടം. കേരള സെക്രട്ടേറിയറ്റ് സമുച്ചയത്തിൽ 3 ബ്ലോക്കുകൾ ആണ് ഉൾപ്പെടുന്നത്. സെൻട്രൽ ബ്ലോക്കാണ് ഏറ്റവും പഴയത്. ദർബാർ ഹാളിലേക്ക് തുറക്കുന്ന സെൻട്രൽ ബ്ലോക്കിന്റെ പ്രധാന വാതിൽ ആനക്കവാടം എന്നാണ് അറിയപ്പെടുന്നത്. ദർബാർ ഹാളിന്റെ ഇരുവശത്തും 20 വാതിലുകളുണ്ട്. സെൻട്രൽ ബ്ലോക്ക് 2 നില കെട്ടിടമാണ്. സെൻട്രൽ ബ്ലോക്കിന്റെ താഴത്തെ നിലയിൽ വലതുവശത്താണ് പഴയ അസംബ്ലി ഹാൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇപ്പോൾ കേരളത്തിന്റെ നിയമനിർമ്മാണ ചരിത്രം ചിത്രീകരിക്കുന്ന ഒരു നിയമനിർമ്മാണ മ്യൂസിയം ആക്കിയിരിക്കുകയാണ്. സെൻട്രൽ ബ്ലോക്കിന് പുറമെ നോർത്ത് ബ്ലോക്ക്, സൗത്ത് ബ്ലോക്ക് എന്നീ 2 പുതിയ ബ്ലോക്കുകൾ സെൻട്രൽ ബ്ലോക്കിന്റെ ഇരുവശത്തുമായി നിർമ്മിച്ചിട്ടുണ്ട്. സൗത്ത് ബ്ലോക്ക് അന്നത്തെ മുഖ്യമന്ത്രി പട്ടംതാണപിള്ള 1961 ഉദ്ഘാടനം ചെയ്തു. പിന്നീട് സെൻട്രൽ ബ്ലോക്കിനും പുതിയ ബ്ലോക്കുകൾക്കുമിടയിൽ 2 സാൻഡ്വിച്ച് ബ്ലോക്കുകളും നിർമ്മിച്ചു. നോർത്ത് ബ്ലോക്കിലാണ് മുഖ്യമന്ത്രിയുടെ കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് സെക്രട്ടേറിയറ്റ് മതിൽക്കെട്ടിന് പുറത്തായി 2 അനുബന്ധങ്ങൾ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ഇതോടെ മതിയായ സ്ഥല സൗകര്യങ്ങളും സെക്രട്ടേറിയറ്റിന് നിലവിലുണ്ട്. ഇത് മാറ്റണമെന്ന ശുപാർശയാണ് സർക്കാർ പരിഗണിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ ചെയർമാനായ ഭരണപരിഷ്കാര കമ്മീഷൻ മുന്നോട്ട് വെച്ച പ്രധാന നിർദ്ദേശങ്ങളിൽ ഇതും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനൊപ്പം ഭരണപരിഷ്കാര വകുപ്പ്, ശമ്പള പരിഷ്കരണ കമ്മീഷൻ തുടങ്ങിയ സെക്രട്ടേറിയറ്റിലെ ഭരണനിർവഹണം സംബന്ധിച്ച നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. സെക്രട്ടേറിയറ്റിലെ അധികാര തട്ടുകൾ കുറയ്ക്കുക, സെക്രട്ടേറിയറ്റിൽ നിന്ന് ഡയറക്ടറേറ്റുകളിലേക്കുള്ള ഫയലുകൾ തത്തുല്യ തസ്തികയിൽ മാത്രം കൈകാര്യം ചെയ്യുക, സ്ഥാനക്കയറ്റത്തിന് ജോലിയിലെ മികവ് അടിസ്ഥാനമാക്കുക, ജോലിഭാരം പുനർനിർണയിച്ച് ഉദ്യോഗസ്ഥ പുനർവിന്യാസം നടത്തുക തുടങ്ങിയ ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഈ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരുന്നു. ഇവയൊക്കെയാണ് വിലയിരുത്തി ഉടനടി ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുന്ന ഇത്തരം നിർദ്ദേശങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് കമ്മീഷന് വേണ്ടി മാത്രം പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം നിർമ്മിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നത്.